കുരുമുളക് പൊഴിച്ചതിൻ്റെ ചണ്ടിയാണ് ഇത്. ഈ ചണ്ടി ഞങ്ങളുടെ ഇവിടെയൊക്കെ നടവഴിയിലാണ് കൊണ്ടിടാറ്. മറ്റെവിടെയെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആ നടവഴിയൊക്കെ മാറി റോഡായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് റോഡിൽ വാരി വിതറുവാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലൂടെ ചവിട്ടി നടന്നു കഴിഞ്ഞ വർഷം നിറയെ കൊല കുത്തി കായ്ക്കൂ എന്നാണ് പറയുന്നത്. അമ്മയോടും മറ്റുള്ളവരോടും ഒക്കെ ചോദിച്ചു. പണ്ടേ ഉള്ള ഒരു രീതിയാണ്, അതിപ്പോഴും തുടരും എന്നാണ് പഴമൊഴി. അപ്പോൾ എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയ ഒരു പൊട്ട കഥയാണ് ഇത്. പണ്ട് കാലത്ത് നിറയെ ചേന, ചേമ്പ്, ഈ വക ഐറ്റംസ് ധാരാളം ഉണ്ടല്ലോ. അതിൻ്റെയൊക്കെ ചുവട്ടിൽ ഇതുപോലെ ചപ്പും ചവറും ഒക്കെയാണ് ഇടാറ്. അങ്ങനെ ഒരിക്കൽ പുത്തൻ മരുമകളോട് കുരുമുളക് പൊടിച്ച ചണ്ടി കൊടുത്തിട്ട് അമ്മാവി പറഞ്ഞു, ഇത് ആ ചേമ്പിൻ്റെയും ചേനയുടെയും ചുവട്ടിൽ ഇടാൻ. അന്ന് പിന്നെ ഇതെല്ലാം വാരിപ്പെറുക്കി കൊടുക്കുന്നത് പാളയിലാണല്ലോ. അപ്പോൾ ഇതും കൊണ്ട് നടന്നു പോകുന്ന വഴിയിലൂടെ പുറകിലൂടെ വശത്തിൽ നിന്നും തൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന അമ്മാവി ചോദിച്ചു, നീ ഇതെന്താ കൊച്ചേ കാണിക്കുന്നത്? അതിൻ്റെ എല്ലാം ചോട്ടിലിടാനല്ലേ പറഞ്ഞത്? മരുമോക്ക് പെട്ടെന്ന് ബുദ്ധിയിൽ തോന്നി പറഞ്ഞു, ഞങ്ങളുടെ അവിടെയൊക്കെ ഇത് ഇങ്ങനെ നടവഴിയിലാണ് ഇടാറ്. അപ്പോൾ ഇതിന്മേലെ എല്ലാവരും ചവിട്ടി നടക്കുമ്പോൾ അടുത്ത കൊല്ലം നിറയെ കായ്ഫലം ഉണ്ടാകുമെന്ന്. അമ്മാവി അത് വിശ്വസിച്ചു. പിന്നെ പറയണ്ടല്ലോ, നാട്ടിൽ മുഴുവൻ അത് പാട്ടായി. എൻ്റെ ഈ കഥ കേട്ടിട്ട് ആർക്കെങ്കിലും ഇതിൻ്റെ ശരിക്കുമുള്ള പഴമ എന്താണെന്നറിയാമോ? ഇതിൻ്റെ പഴമ നശിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സോറി, ഒന്ന് വിരട്ടി വിട്ടാൽ മതി, ഞാൻ നന്നായിക്കോളാം. എന്തായാലും ഞാൻ ഉൾപ്പെടെ ഈ ആചാരം ഞങ്ങളുടെ അവിടെ ഇന്നും തുടർന്നു പോകുന്നു. പക്ഷേ കായ്ഫലം ഞങ്ങളുടെ ഇവിടെ കുറയുന്നതല്ലാതെ കൂടുന്നുമില്ല. ദിവസം ദേ സതിച്ചേച്ചിയും ഇതേ ആചാരം തന്നെ തുടരുന്നു. പക്ഷേ കാൽ ചവിട്ടിനു പകരം ഇപ്പോൾ വണ്ടിയുടെ ടയർ കയറുന്നു എന്നത് മാത്രമാണ് ഒരു വ്യത്യാസം. നോക്കിക്കേ, ഞാൻ ഇന്നലെ ഇട്ട ചപ്പൊന്നും കാണാനില്ലേ? കാരണം കാൽപാദം ചവിട്ടാൻ കിട്ടാത്ത രീതിയിൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറ പറ ഓടി മൊത്തവും പറത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്